ഈ ബ്രിട്ടീഷ് പാലത്തിൻ്റെ സെൻറ്റർ കൂടി റോഡ് തന്നെയാണ് വണ്ടികൾക്ക് പോകാം. മൺമറഞ്ഞു പോയ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയായിട്ട് ഈ കൊമ്പെന്നൊക്കെ ചാടി നേരെ ഒരു ഡൈവാണ് അത്ര താഴത്തേക്ക്. കേരളത്തിൽ ഇപ്പോൾ കൃഷികളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന് പറയാണ്ട്. ഹലോ, ഹായ്, നമസ്കാരം ആൻഡ് വെൽക്കം ടു രാജേഷ് ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. ഇന്ന് വളരെ സ്പെഷ്യൽ ഒരു എപ്പിസോഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ പാലക്കാട്ടുകാരനാണ്. ഞങ്ങൾ 4 തലമുറയായിട്ട് പാലക്കാട് തന്നെയാണ്. അപ്പോൾ എപ്പോഴും പാലക്കാട്ടിലേക്ക് വരുന്ന ടൂറിസ്റ്റ് പോകുന്ന സ്ഥലങ്ങളുണ്ടല്ലോ, മലമ്പുഴ, അല്ലെങ്കിൽ നമ്മുടെ കോട്ട, പാലക്കാടിൻ്റെ സെൻട്രൽ തന്നെ ഉള്ള കോട്ട, അതേമാതിരി ജെയിൻ ടെമ്പിള്, ഫാൻറ്റസി പാർക്ക്, ധോണിമല, അങ്ങനെയുള്ള പല സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമ്മൾ പാലക്കാട്ടുകാർക്ക് മാത്രം അറിയുന്ന ചില അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. ഇന്ന് അത് തേടിയുള്ള യാത്രയാണ്. ഞാനല്ല തേടുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണ്. അപ്പോൾ ആദ്യം പോകുന്നത് ബ്രിട്ടീഷ് പാലം. ബ്രിട്ടീഷ് പാലം എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ബ്രിട്ടീഷ് കാലത്ത് കെട്ടിയ ഒരു പാലം. അങ്ങോട്ട് ആദ്യം പോവാം, പിന്നെ എങ്ങോട്ട് പോവാമെന്ന് അവിടെ ചെന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം. പാലക്കാട്ടിലെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാ സ്ഥലവും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ്. പക്ഷെ വഴി എന്നെ കണ്ടില്ല, കൊച്ചു വഴിയാണ്. പക്ഷെ അതിമനോഹരമായിട്ടുള്ള വഴിയാണ്. കാര്യമായിട്ട് ട്രാഫിക് ഒന്നുമില്ല. സൈഡിൽ കൂടി കനാലുണ്ട്. കുറച്ച് കാണാൻ പറ്റുന്നൊരു സ്ഥലത്ത് കനാലും കാണിച്ചു തരാം. ആ കാണാൻ തോന്നുന്നു. അതെ, അങ്ങനെ അര സ്ഥലത്തിൻ്റെ അടുത്തെത്താറായി. ഇനി സ്ഥലത്തെത്തിയിട്ട് ഷൂട്ട് ചെയ്യണം. മലമ്പുഴയിൽ നിന്നും വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി വരികയാണ്. ഇതാണ് ബ്രിട്ടീഷ് പാലം. അപ്പോൾ അതാ ഈ ചേട്ടൻ എന്നെ കണ്ടപ്പോൾ നിർത്തി എന്താണെന്ന് ചോദിക്കാം. എന്താട്ടാ അറിയാം? അറിയാം, ഓ വി വിജയൻ സാറിൻ്റെ സ്മാരകം അവിടെയാണെന്ന് അറിയാം. ചേട്ടൻ എന്താന്ന് വിൽക്കണ്? മീനോ? എൻ്റെ വീട് ചന്ദ്രനഗറിൽ. അപ്പോൾ ചേട്ടൻ മീൻ വാങ്ങാൻ ഇറങ്ങിയതാണ്. പക്ഷെ ചേട്ടൻ എൻ്റെ കയ്യിൽ ക്യാമറ കണ്ടപ്പോൾ ഓ വി വിജയൻ സാറിൻ്റെ സ്ഥലത്തേക്ക് പോകണമെന്നാണ് പറയണത് അല്ലേ? അത് ശരി, നിങ്ങളുടെ അവിടെയാണോ? ഞാൻ എന്തായാലും വരുന്നുണ്ട് അവിടേക്ക്. ഓക്കെ, ഉറപ്പായിട്ടും വരാം ഞാൻ. ചേട്ടൻ്റെ പേര്? ഓക്കെ, ബഷീറേട്ടാ, കാണാന്ന. ഇതാണ് പാലക്കാട്ടുകാരുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത്. ദേ കനാലിങ്ങനെ ഒഴുകി വന്ന് പോകുന്നത് നേരെ ബ്രിട്ടീഷ് പാലത്തേക്ക്. ഒരുപാട് ഒരുപാട് സിനിമകളിലും മ്യൂസിക് ആൽബമുകളിലും, പിന്നെ ഇപ്പോൾ എന്താണ് സേവ് ദ ഡേറ്റ്സ് അല്ലേ, വെഡ്ഡിങ്ങിന് മുമ്പ് എപ്പോഴും ഉണ്ടാവുന്ന അതിനൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇനി ഞാൻ ബ്രിട്ടീഷ് പാലത്തിൻ്റെ വിശദമായിട്ടുള്ള ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ദേ ബ്രിട്ടീഷ് പാലം എന്നുള്ള പേര് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ബ്രിട്ടീഷ് പാലത്ത് കെട്ടിയത് തന്നെയാണ്. ഇവിടെ ഒരു കോസ്റ്റ്വേ എന്ന് പറയും തോന്നുന്നു ഈ വെള്ളം പോകുന്നതിന്. ഇവിടെ നടക്കാനുള്ള വഴിയുണ്ട്. ഈ ബ്രിട്ടീഷ് പാലത്തിൻ്റെ സെൻറ്റർ കൂടി റോഡ് തന്നെയാണ് വണ്ടികൾക്ക് പോകാം. കുറച്ച് നേരോ ആണ്, പക്ഷെ ഇപ്പോൾ വണ്ടികൾക്ക് പോകാൻ പറ്റും. ദേ പറയുമ്പോഴേക്ക് ഒരു ബൈക്ക് അങ്ങോട്ട് പോയി, ഇത് കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ ബഷീറേട്ടൻ പറഞ്ഞതുപോലെ ഇത് നേരെ പോകുന്നത് തസ്രാക്ക, അല്ലെങ്കിൽ ഖസാക്കിൻ്റെ ഇതിഹാസം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. എല്ലാ മലയാളികൾക്കും പ്രിയപ്പെട്ട ഒ വി വിജയൻ സാറിൻ്റെ പുസ്തകമാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അറിയില്ലെങ്കിൽ പറയാം, ആ മനോഹര പുസ്തകം ഒരു സ്ഥലത്തെ ബേസ് ചെയ്തിട്ടും അവിടുത്തെ ക്യാരക്ടേഴ്സും വെച്ചിട്ടാണ്. ഞാനൊരു എപ്പിസോഡ് അത് ചെയ്യുന്നുണ്ട്. ഈ റോഡ് നേരെ പോകുന്നത് അവിടേക്കാണ്. ഈ പാലം മാത്രമല്ല, ഈ പാലത്തു നിന്നുള്ള വ്യൂവും എന്ന് പറയുന്നത് അതിമനോഹരമാണ്. നിങ്ങൾക്കിവിടെ കാണാം. വെറുതെ അല്ല, ഒരുപാട് സിനിമകളിലെ പാട്ട് സീക്വൻസസും റൊമാൻറ്റിക് സീക്വൻസസും മ്യൂസിക് ആൽബംസും അതേപോലെ ഒരുപാട് ആഡ് ഫിലിംസും. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഞാനും ശാന്തത്തും സാധത്തും ഒക്കെ കൂടി ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരുപാട് ഭാഗങ്ങൾ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഒരു ഏകദേശം 22 വർഷങ്ങൾക്ക് മുമ്പ് ഈ പാലത്തിലായിരുന്നു, ഈ പാലത്തിൻ്റെ പ്രദേശത്തായിരുന്നു. നമുക്കൊന്ന് നടന്നു നോക്കാം. ഈ പാലത്തിൻ്റെ ഓരോ ഗ്യാപ്പിലും കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഇതുപോലെ നിൽക്കാനുള്ള ഒരു സ്ഥലം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവിടെ നിന്ന് നോക്കുകയാണ്. അതായത് ഒരു വ്യൂ പോയിൻ്റ് പോലെ നമുക്കിവിടെ നിന്ന് മൊത്തം കാണാൻ പറ്റും. ഇതേപോലെ കുറച്ച് ഫ്രണ്ടിലേക്ക് നടന്നാൽ വീണ്ടും ഇതുപോലെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഈ ബ്രിഡ്ജിൽ കുറച്ച് കുറച്ച് നടക്കുമ്പോൾ അതിതുപോലുള്ള
വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരമുണ്ട്. നമസ്കാരം. പേരെങ്ങനെ? സെൽവം. മണികണ്ഠൻ. അതാ രാജേഷേട്ടാ അത് വിളിക്കുന്നു. നമസ്കാരമുണ്ട്. ഓ സുഖമായിരിക്കണം, സുഖമായിരിക്കണം. ഓക്കെ ഓക്കെ. അപ്പോൾ ഓക്കെ, കാണാം കാണാം കാണാം. എവിടെയാ വീട്? എവിടെയാ? കോയമ്പത്തൂർ. ഓ കോയമ്പത്തൂർ. തമിഴാണ് നിങ്ങൾ? അപ്പിയാ? സാരി. അപ്പോൾ അതെ, ഒരു ഫാമിലിയും കൂടെ ഇവിടെ ഉണ്ട്. എവിടുന്നാട്ടാ? ആഹാ, തിരുവാലത്തൂർ അമ്പലത്തിൽ നിന്നാ. പേര്? ചേട്ടൻ്റെ പേര്? മോളുടെ? ചേച്ചിയുടെ? ഓക്കെ. അപ്പോൾ കണ്ടതിന് വളരെ സന്തോഷം. ഇദ്ദേഹം പറഞ്ഞപ്പോഴൊരു ഐഡിയ വന്നു. ഇവിടെ നിന്ന് നേരെ വിട്ടാലോ തിരുവാലത്തൂർ അമ്പലം അല്ലേ? നോക്കാം. ശരി. എന്നാ ദേ ഈ സ്ഥലം കണ്ടില്ലേ? ഇവിടെ നിന്ന് പിള്ളേർ പലപ്പോഴും ഡൈവ് അടിച്ച് ഇതിലേക്ക് ചാടി അങ്ങോട്ട് നീന്താറുണ്ട്. ഡേഞ്ചറാണ്, പക്ഷെ ചിലപ്പോൾ ഇവിടുത്തെ പിള്ളേർ നല്ല എക്സ്പേർട്ട് ആയിട്ട് സ്വിമ്മേഴ്സ് ആണ്. അവർ ചെയ്യാറുണ്ട്. കണ്ടിട്ടില്ലേ ചേച്ചി ഈ കൊമ്പിൽ കയറിയിട്ട്? അല്ലേ, ഇതൊന്ന് ഡൈവ് അടിക്കും അല്ലേ. ആഹാ, ഇത് കണ്ടില്ലേ, ഈ കൊമ്പെന്നൊക്കെ ചാടി നേരെ ഒരു ഡൈവാണ് അത്ര താഴത്തേക്ക്. എന്തോ എൻ്റെ ചാനലിൻ്റെ പേര് രാജേഷ് ഹെബ്ബാർ ഒഫീഷ്യൽ. രാജേഷ് ഹെബ്ബാർ, HEBBAR. രാജേഷ് ഹെബ്ബാർ ഒഫീഷ്യൽ. നോക്കൂ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ഓക്കെ, ബൈ. അങ്ങനെ ബ്രിട്ടീഷ് പാലത്തിൻ്റെ അറ്റത്ത് വന്ന് നിന്ന് കനാൽ ഇങ്ങനെ പോകുന്നത് കാണാം. ഈ പരിസരം തന്നെ അതിമനോഹരമാണ്. പാലക്കാട്ടിലേക്ക് വരുമ്പോൾ സാധാരണ ഒരുപാട് ആൾക്കാർ എത്തിപ്പെടാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലം പ്രത്യേകിച്ചെടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ പാലക്കാട് വരികയാണെങ്കിൽ പുറത്തുനിന്നൊന്നും ആൾക്കാർ ഓർക്കുക, ബ്രിട്ടീഷ് പാലം എന്ന് ചോദിച്ചാൽ മതി, ആര് വേണമെങ്കിൽ പറഞ്ഞു തരും. ഇനി നമ്മളൊന്ന് താഴെ ഇറങ്ങിയിട്ട് എടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. ഇത് പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. മറ്റേ സൈഡ് പോലെ തന്നെ അതിമനോഹരമാണ്. പാലക്കാടിനെ കുറിച്ച് അല്ലെങ്കിൽ ഏത്, നമ്മൾ പലപ്പോഴും പറയാറുണ്ടല്ലോ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന സ്ഥലം എന്ന്, അതുപോലുള്ളൊരു സ്ഥലമാണിത്. ഒരുപാട് ഓർമ്മകളും ഒരുപാട് കാര്യങ്ങളും ഉറപ്പായിട്ടും കണ്ടിട്ടുള്ളൊരു സ്ഥലം. ഒരുപാട് നൂറ്റാണ്ടുകളുടെ ഓർമ്മകൾ ഈ സ്ഥലത്തുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വഴി കൂടിയാണ് താഴെ ഇറങ്ങേണ്ടത്. ഒരുപാട് പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ എത്തിപ്പിടിച്ച് എങ്ങനെയെങ്കിലും നോക്കട്ടെ താഴത്തൊരു വ്യൂ നിങ്ങൾക്ക് തരാൻ പറ്റുമോ എന്നുള്ളത്. ഇവിടെ സ്റ്റെപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒന്ന് എത്തിപ്പിടിച്ച് മള്ളിപ്പിടിച്ചൊക്കെ ഇറങ്ങേണ്ട സ്ഥിതിയാണ്. ദേ ബ്രിട്ടീഷ് പാലം താഴത്തു നിന്ന് കാണാൻ തുടങ്ങി. ഇനി അങ്ങോട്ട് പോവാം. മൺമറഞ്ഞു പോയ ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മയായിട്ട് ഇന്നും പാലക്കാട്ടിലത്തെ ബ്രിട്ടീഷ് പാലം ദേ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ബ്രിട്ടീഷ് പാലമൊക്കെ കണ്ട് തിരിച്ച് കാറിൽ കയറി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പ്ലാനിംഗ് ഇല്ലാത്ത യാത്രയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ആദ്യം പോവും, പിന്നെ അവിടെ നിന്ന് നമുക്ക് തോന്നുന്ന മാതിരി ഇങ്ങനെ യാത്ര ചെയ്ത് പോവാമെന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ അവിടെയുള്ള ചേട്ടൻ പറഞ്ഞു തിരുവാലത്തൂർ അമ്പലം. അമ്പലം മാത്രമല്ല, അമ്പലത്തേക്കുള്ള റൂട്ടും അമ്പലവും അതിമനോഹരമാണ്. തിരുവാലത്തൂർ അമ്പലത്തിന് ഒരുപാട് ഐതിഹ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാനുണ്ട്. നമുക്ക് അങ്ങോട്ട് വിട്ടാലോ. എന്നാൽ തിരുവാലത്തൂർ അമ്പലത്തിലേക്ക് പോവാം. അപ്പോൾ അതെ, കണ്ടില്ലേ മാപ്പ് ഇട്ടപ്പോൾ തിരുവാലത്തൂർ അമ്പലത്തേക്ക് ആകെ കൂടി 3.7 km 8 min വേണ്ടു. അപ്പോൾ നമുക്ക് നേരെ വിടാം. അപ്പോൾ അമ്പലത്തേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ബ്രിഡ്ജ് വഴി തന്നെ ഒരു യാത്ര ചെയ്യാം. തിരുവാലത്തൂർ അമ്പലത്തേക്ക് വളരെ എളുപ്പമായിട്ടുള്ള റൂട്ടുണ്ട്. ഇത് കുറച്ച് ചെറിയ റോഡും ഇത്തിരി ബുദ്ധിമുട്ടാണെങ്കിലും കൂടുതൽ ഭംഗി ഈ റൂട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ റൂട്ട് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് തിരുവാലത്തൂർ അമ്പലത്തേക്ക് പോവാം. ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ, പക്ഷേ അതിമനോഹരം. ഈ റൂട്ട് എടുത്തതിൽ എനിക്ക് ഒരു സങ്കടവുമില്ല. നിങ്ങൾക്കിതൊക്കെ കാണിക്കാൻ പറ്റുമല്ലോ. സത്യം പറഞ്ഞാൽ ഓരോ വളവിലും നിർത്തി ഷൂട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മൾ അമ്പലത്തിലെത്തില്ല. കേരളത്തിൽ ഇപ്പോൾ കൃഷികളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരികയാണെന്ന് പറയാനുണ്ട്, പക്ഷേ
പാലക്കാടിൽ ഒരുപാട് സ്ഥലത്ത് നമ്മൾ നാട്ടുമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ദൃശ്യങ്ങൾ സ്ഥിരമായിട്ട് കാണാം. ഇതൊക്കെ കാണുമ്പോൾ വരാൻ തോന്നുന്നില്ല പാലക്കാട്ടിലേക്ക്. വരൂ കേട്ടോ, ഇതൊക്കെ കാണണം. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. അപ്പോൾ വീണ്ടും വണ്ടി കയറാൻ സമയമായി. ഞാൻ ഓരോ സ്ഥലവും കാണുമ്പോൾ ഇങ്ങനെ നിർത്താം കേട്ടോ. നമുക്ക് വീണ്ടും യാത്ര ചെയ്യാം. ദേ ഇങ്ങനെയൊക്കെ ഞാൻ കണ്ടാൽ ഞാൻ എങ്ങനെ നിർത്താതിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ 3 കിലോമീറ്റർ പോകാൻ ഞാൻ ഒരു 2 മണിക്കൂർ എടുക്കുന്ന തോന്നുന്നത്. ദേ ഈ വഴിയിലൂടെ വരുമ്പോൾ വണ്ടി ഇങ്ങനെ നിർത്തി നേരെ ഇങ്ങോട്ട് ഓടി വന്നു. നമ്മൾ അമ്പലത്തിൻ്റെ പരിസരത്തെത്തി. മെയിൻ ടെമ്പിളിലല്ല, മെയിൻ ടെമ്പിളിലേക്ക് നമുക്ക് പോകാം. പക്ഷേ ഈ സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം മെയിൻ ടെമ്പിളല്ല, അതിൻ്റെ പരിസരഭാഗത്തുള്ള ദൃശ്യങ്ങളാണ്. മെയിൻ ടെമ്പിളിലേക്ക് നമുക്ക് ഉറപ്പായിട്ടും പോകാം. അമ്പലത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ പരിസരവാസികളെ കുറച്ച് ആൾക്കാരെ കാണുന്നുണ്ട്. നമുക്ക് 1-2 കാര്യങ്ങൾ അവരോട് ചോദിച്ചിട്ട് പിന്നെ അമ്പലത്തിലേക്ക് പോവാം. അതിൽ പരിചയമുള്ള കുറച്ച് മുഖങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ. നമസ്കാരം. പേരൊന്ന് പരിചയപ്പെടുത്തിയോളൂ. എൻ്റെ പേര് ഉണ്ണിമേനോൻ. ഉണ്ണിമേനോൻ. ഞാൻ ശ്രീജ. ശ്രീ ചേച്ചി. ഞാൻ സുരേന്ദ്രൻ. സുരേന്ദ്രൻ ചേട്ടൻ. പ്രദീപ. പ്രദീപ. ഞാൻ സജീഷ്. സജീഷ് മോള്. സംസ്കൃതി. അടിപൊളി പേര്. അതെ, ഈ നമ്മളിവിടെ കാണുന്നുണ്ടല്ലോ ഈ പഴയ ഇതും മറ്റേ മെയിൻ അമ്പലത്തിന്റെ ഭാഗം തന്നെയാണോ? അതെ, മെയിൻ അമ്പലത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്. ഇതാണ് ശങ്കരനാരായണ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അവിടുത്തെ പ്രതിഷ്ഠ അന്നപൂർണേശ്വരി മഹിഷാസുരമർദ്ദിനി. ഓക്കെ, അതൊരു പ്രത്യേകതയാണ് അല്ലേ, ഒരേ സ്ഥലത്ത് രണ്ടെണ്ണം ഉള്ളത്. അപ്പോൾ ഒരുപാട് നന്ദി. ഇന്നൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഫ്രീ ആയിട്ടുള്ള സമയത്ത് നിങ്ങളെ കാണാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. ഇതിൽ 1-2 ആൾക്കാർ നമ്മുടെ ITI ക്വാർട്ടേഴ്സിൽ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നതാണ് അല്ലേ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് പരിചയമുള്ള മുഖം. അപ്പോൾ ഓൾ ദി വെരി ബെസ്റ്റ്. ഈ എന്താ പറയുക, എൻ്റെ വ്ളോഗിൻ്റെ ഭാഗമായതിൽ ഒരുപാട് സന്തോഷം. താങ്ക് യു സോ മച്ച്. താങ്ക് യു. ബാക്ക്ഗ്രൗണ്ടിൽ അവരവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അങ്ങോട്ട് പോവാം, അമ്പലത്തിൻ്റെ അവിടേക്ക് പോവാം. ഇനി കൂടുതൽ വൈകിക്കുന്നില്ല അല്ലേ, അങ്ങോട്ട് പോവാം. ദേ ഞാൻ നമ്മളിപ്പോൾ അമ്പലത്തിലെത്തി. ഞാൻ അകത്ത് പോകുന്നില്ല, ബിക്കോസ് അമ്പലത്തിനെ കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് വലിയൊരു എന്താ പറയുക എപ്പിസോഡ് ചെയ്യണമെന്നുണ്ട് എനിക്ക്. വളരെ പേര് കേട്ട വളരെ പ്രശസ്തമായ ഒരുപാട് പ്രത്യേകതകളും സവിശേഷതകളും ഉള്ളൊരു അമ്പലമാണ്. ഈ മതിൽക്കെട്ടിനുമുണ്ട് ഒരു ഐതിഹ്യം, ഒരൊറ്റ രാത്രി കൊണ്ട് ചെയ്തതാണെന്നാണെന്ന് പറയുന്നത്. ആ കഥകളും ബാക്കി എല്ലാ കഥകളും ഞാൻ ഈ അമ്പലത്തെക്കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാം. ഇന്നത്തേക്ക് ഇത്ര മാത്രം. അപ്പോൾ നമ്മളിന്ന് ബ്രിട്ടീഷ് പാലം കണ്ടു, തിരുവാലത്തൂർ അമ്പലം കണ്ടു. ഈ രണ്ട് സ്ഥലങ്ങൾ മാത്രമല്ല, അവിടേക്കുള്ള വഴി മനോഹരമായ എൻ്റെ പാലക്കാട്, പാലക്കാടൻ നാട്ടുപ്രദേശം നമ്മൾ കണ്ടു. വിനീത് ശ്രീനിവാസൻ ഈ അടുത്ത് വന്നൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നുവല്ലോ, ഇനി ഗ്രാമപ്രദേശം അല്ലെങ്കിൽ ഗ്രാമത്തിൻ്റെ മനോഹാരിത എന്നൊക്കെ പറയുകയാണെങ്കിൽ പാലക്കാട് മാത്രമേ ഇനി ബാക്കിയുള്ളൂ എന്ന് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ കുറച്ചെങ്കിലും തെളിവുകൾ ഇന്ന് എനിക്ക് തരാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. സോ രാജേഷ്ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പാലക്കാടിൻ്റെ മനോഹരമായ മറ്റു കാഴ്ചകൾ തിരഞ്ഞുകൊണ്ടുള്ള യാത്രകൾ ഇനിയും തുടരും, അത് പിന്നീടായിരിക്കും. ഒറ്റയടിക്ക് ഞാൻ എല്ലാ എപ്പിസോഡും കൂടി തരുന്നില്ല. സോ വീണ്ടും എൻ്റെ കൂടെ സഞ്ചരിക്കുക. ബി വിത്ത് മീ. പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, പ്രസ് ദ ബെൽ ഐക്കൺ ആൻഡ് ഗീവ് മീ യുവർ കമൻസ്. കീപ് വാച്ചിങ് രാജേഷ്ഹെബ്ബാർസ് ഒഫീഷ്യൽ യൂട്യൂബ് ചാനൽ. ലവ് യു ആൾ.